ഇന്ന് മാജിക് പാനിൽ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് ഐറ്റമാണ് പിൻ വീൽ സമൂസാസ് എന്ന് പറയും. അപ്പോൾ നമുക്ക് ഇഫ്താറിനൊക്കെ വളരെ എളുപ്പത്തിൽ ഒരുപാട് എണ്ണൊക്കെ ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഈസി മെത്തേഡാണ്. ഇതിന് ടേസ്റ്റ് ഡിഫറൻസ് ഒന്നുമില്ല, പക്ഷെ മേക്കിങ്ങിൽ മാത്രമാണ് കുറച്ച് മാറ്റമുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു 200 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ബ്രസ്റ്റ് പീസാണ് ചിക്കൻ്റെ. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ചിക്കൻ നമുക്ക് വേവിച്ചെടുക്കാനാണ്. ഇതിൻ്റെ മസാല മേക്കിംഗ് ആണ് ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത്. അതിൽ പ്രത്യേകിച്ച് ഡിഫറൻസ് ഒന്നുമില്ല. നമ്മൾ നോർമലി കട്ട്ലേറ്റിനും സമൂസ ഒക്കെ ഉണ്ടാക്കുന്ന പോലത്തെ ഏതെങ്കിലും മസാല, നമുക്കിഷ്ടമുള്ള ഏത് ടൈപ്പ് മസാല വേണമെങ്കിലും ഇതിനായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇതാ ജസ്റ്റ് അതിൻ്റെ മേക്കിങ്ങിൽ മാത്രം ഒരു ഡിഫറൻസ് ഉള്ളൂ, ടേസ്റ്റിലൊന്നും ഒരു ഡിഫറൻസും ഇല്ല. അപ്പോൾ അത് ആ ചിക്കൻ പീസൊക്കെ നല്ലപോലെ മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു 1/2 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രൈ ചെയ്യാം, ഞാൻ ജസ്റ്റ് വേവിച്ചെടുക്കണം. റെസിപ്പീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചാൽ അത് അത്യാവശ്യം നമുക്ക് വെന്ത് കിട്ടും. വെള്ളം അധികം ഒഴിക്കണ്ട, ഒരു ഇത്തിരി ഒഴിച്ചാൽ മതി. ജസ്റ്റ് അത് അടിയിൽ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി മാത്രം ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇനി ആവശ്യം പൊട്ടാറ്റോസാണ്. നമുക്കറിയാലോ നമ്മൾ കട്ട്ലേറ്റിനൊക്കെ മസാല ഉണ്ടാക്കില്ലേ, അതേപോലെ തന്നെ കുറച്ച് ഒരു 4 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് വലുതായ ഉണ്ടാകും കേട്ടോ, ചെറുതാണെങ്കിൽ 4 എണ്ണം എടുക്കുക. ഞാൻ വലുത് 2.5 എണ്ണം എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് ഒരു 2-3 വിസില് കുക്ക് ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള മാവ് കുഴച്ചെടുക്കാം. 2 കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ എമൗണ്ട് കൊണ്ട് നമുക്ക് ഏകദേശം ഒരു 40-45 പിൻവീൽ സമൂസാസ് വരെ നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആ മാവൊന്ന് നല്ലപോലെ കുഴച്ചെടുക്കുക. ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്, പച്ചവെള്ളത്തിൽ തന്നെയാണ് കുഴച്ചെടുക്കുന്നത്. അവസാനം വെച്ചിട്ട് ഇത്തിരി ഓയിലും കൂടെ തടവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇത് നേരത്തോടെ ഒന്ന് കുഴച്ച് വെക്കുക. അപ്പോൾ ആ സമയം കൊണ്ട് അത് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പം നമ്മൾ മസാല മേക്കിംഗ് ഒക്കെ അതിൻ്റെ ഇടയിൽ നടന്നു പോകും. അപ്പോൾ ആ മാവ് നല്ലപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടും നമുക്ക്. അപ്പോൾ അത് നല്ലപോലെ ഈ ഒരു ടൈപ്പിൽ കുഴച്ചിട്ട് ഒന്ന് മൂടി വെക്കുക. ഇനി നമ്മൾ മസാല ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്കത് എടുത്താൽ മതി. ഇനി അതിലേക്ക് ഒരു 3 സവാളയും കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ആ ചിക്കനൊന്ന് എടുക്കൊന്ന് നോക്കി കൊടുക്കുക, ജസ്റ്റ് അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ ഈ 3 സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റാണ്. അതൊരു 1.5 ടേബിൾ സ്പൂൺ വരെ ആവശ്യമുണ്ട്. ഇപ്പോൾ ഇതാ ചിക്കനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അതെടുത്തിട്ട് ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് തന്നെ ശ്രദ്ധ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ ബ്രസ് പീസ് ആയതുകൊണ്ട് നമ്മൾ കൈ വെച്ചാൽ തന്നെ നല്ലപോലെ ഉടഞ്ഞു കിട്ടും. ഉരുളൻകിഴങ്ങ് വെന്തിട്ടുണ്ട്, അതും അതേപോലെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട് 2 ടേബിൾ സ്പൂണ്. അതിലേക്ക് നമ്മൾ നോർമൽ പ്രൊസീജിയർ ഉള്ളിയിട്ട് വഴറ്റുന്നുണ്ട്. ഉള്ളി വഴന്ന് വന്നതിൻ്റെ ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂൺ വരെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണം മാറിപ്പോയാൽ നമ്മൾ ഷ്രെഡ് ചെയ്ത് വെച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുക. അതിലുണ്ട് നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഒക്കെ നമ്മൾ അതിൽ ചേർത്തിട്ടുണ്ട്. ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചേർക്കുന്നത് കറിവേപ്പിലയും ഇനി ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങിൻ്റെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും ചേർത്ത് കൊടുക്കാം. അത്രയും ചെയ്ത് കൊടുത്താൽ നമ്മളെ മസാല സെറ്റായിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റിവെക്കാം. ഉപ്പൊക്കെ ചിക്ക് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് ചൂടാറട്ടെ അവിടെ ഇരുന്നിട്ട്. ആ സമയം കൊണ്ട് നമുക്ക് മാവ് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ഈ മാവ് ഞാൻ 2 കപ്പാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഞാനൊന്ന് ഹാഫാക്കിയിട്ട് പകുതി പകുതിയായിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം.
അപ്പോൾ അതിനായിട്ട് നടുവൊന്ന് മുറിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് റോൾ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഒന്ന് നമുക്ക് ചെയ്തെടുക്കാം. ആ ഒന്ന് നല്ലപോലെ പൊടിയിട്ടിട്ട് മാക്സിമം ലെങ്ത്തിൽ നമുക്കൊന്ന് പരത്തിയെടുക്കാം. അതായത് നല്ല കട്ടി കുറയാൻ പാടില്ല, എന്നാലും നല്ല തിന്നാവാനും പാടില്ല. അതിൻ്റെ ഇടയിൽ നിന്നിട്ട് ഉള്ളൊരു കട്ടിയിൽ നമ്മളത് പരത്തിയെടുക്കണം. ഇപ്പോൾ ഞാൻ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ജസ്റ്റ് സ്ക്വയർ ആക്കാൻ വേണ്ടിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് റോൾ ചെയ്താലും റോൾ ചെയ്തതിന് ശേഷവും കട്ട് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇതൊന്നും കൂടെ എളുപ്പമായിരിക്കും. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മസാല, ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല എടുത്തിട്ട് ഇതിൽ വെച്ച് നല്ല പോലെ ഒന്ന് ഫിൽ ചെയ്ത് കൊടുക്കുക. അതായത് എല്ലാ ഈ ഷീറ്റിൻ്റെ എല്ലാ ഭാഗത്തേക്കും അത് ഒരേ ലെവലിൽ നമ്മളതൊന്ന് പരത്തി കൊടുക്കുക. ഇപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം ഉടച്ച് ചേർക്കണം നമ്മളെ മസാലയിൽ. എന്നാലാണ് നമ്മൾ ഈ സമയത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് അമർത്തി നമ്മളെ ഷീറ്റിൻ്റെ എല്ലാ സൈഡിലേക്കും നല്ല പോലെ ഒന്ന് ഫിൽ ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നല്ല പോലെ അത് എല്ലാ സൈഡിലും ഫിൽ ചെയ്ത് കൊടുക്കണം നിർബന്ധമായിട്ടും. എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ റോൾ ചെയ്ത് വരുമ്പോൾ ചില സൈഡിൽ മസാല ഉണ്ടാവില്ല. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് എല്ലാ ഭാഗത്തേക്കും നമ്മൾ മസാല എത്തിക്കുക. എല്ലായിടത്തേക്കും നല്ലോണം ഒന്ന് പരത്തി കൊടുക്കുക. ഇപ്പോൾ ഏകദേശം ഈ ഷീറ്റിൽ തന്നെ നമുക്കൊരു 20-25 എണ്ണോളം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇനി അത് നമ്മൾ ഇതേപോലെ ഒന്ന് നല്ലോണം ഇങ്ങനെ ചുരുട്ടി ഒന്ന് റോളാക്കിയെടുക്കുക. നമ്മൾ സിനമൺ റോളൊക്കെ ചെയ്യണം കണ്ടിട്ടില്ലേ, ഏകദേശം ആ ഒരു മെത്തേഡ് തന്നെ. ഇത് ഇതേപോലെ ഇങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ കാണുന്ന ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്കതുകൊണ്ട് റോളായി കിട്ടും. ഇനി അത് നല്ല പരത്തിയതിന് ശേഷം അതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി കുറച്ച് നമ്മൾ പൊടി, നമ്മൾ കൈമ കുറച്ച് പൊടിയാക്കിയതിന് ശേഷം ഇതേപോലെ നല്ലോണം ഒന്നും കൂടെ ഒന്ന് റോൾ ചെയ്ത് പതുക്കെ ഒന്ന് റോൾ ചെയ്ത് കൊടുത്താൽ ഒന്നും കൂടെ നമുക്കത് നീളത്തിൽ ആയി കിട്ടും. അതിൻ്റെ ലെങ്ത്ത് ഒന്നും കൂടെ കൂടും നമ്മൾ ഇതേപോലെ അങ്ങോട്ട് റോൾ ചെയ്ത് കൊടുത്താൽ. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ തോന്നുന്നുണ്ടാവും വളരെ ഈസി ആയിട്ട് കിട്ടുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നല്ല തിന്നായിട്ട് നമ്മൾ പരത്തിയാൽ ചിലപ്പോൾ ഈ സമയത്ത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു മീഡിയം കട്ടിയിൽ വേണം നമ്മളത് പരത്തിയെടുക്കാനായിട്ട്. നല്ല തിന്നാവാനും പാടില്ല, എന്നാൽ നല്ല കട്ടിയാവാനും പാടില്ല. ഇനി നമുക്കിത് ഇതേപോലെ പിന്തിയിൽ സമൂസാസ്ന്ന് പറയണ പോലെ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്നതിന് രണ്ട് ഓപ്ഷൻ ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് കത്തി വെച്ച് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇതാ ഇതുപോലെ നൂല് വെച്ചിട്ട് ഈസി ആയിട്ട് കട്ട് ചെയ്യും. കത്തി വെച്ച് കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിങ്ങനെ ഒന്ന് ജാമായി പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നൂലാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് വീൽസായിട്ട് കിട്ടും. ആ നൂല് നല്ല ഷാർപ്പാണെങ്കിൽ നമുക്ക് ഒന്നും കൂടെ ഒന്ന് നല്ല അടിപൊളിയായിട്ട് കണ്ടില്ലേ, ഇതേപോലെ മുറിഞ്ഞു വരും നമുക്ക്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വെച്ചുള്ള ഫില്ലിങ്ങൊക്കെ കണ്ടില്ലേ, നല്ല എല്ലായിടത്തേക്കും വന്നിട്ടുണ്ട്. നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് മുറിച്ചതിൻ്റെ ശേഷം നമ്മൾ പൊരിക്കുമ്പോൾ ഒന്ന് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ ഒന്നും കൂടെ റൗണ്ട് ഷേപ്പായിട്ട് നമുക്കത് കിട്ടും. അപ്പോൾ ഇതുപോലെ എല്ലാതും മുറിച്ച് വെക്കുക. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മുറിച്ചെടുക്കാം. തിന്നാണെങ്കിൽ തിന്നായിട്ട്, കുറച്ച് കട്ടിയിലാണെങ്കിൽ അങ്ങനെയായാലും മുറിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മളെ മസാലയൊക്കെ നല്ല ഇങ്ങനെ റൗണ്ടായിട്ട് വന്നിട്ടുണ്ട്. കാണാനും ഒരു വെറൈറ്റി അല്ലേ, നല്ല ഭംഗിയിലിരിക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള ആ ഒരു കപ്പും കൂടെ ഞാനൊന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം അതിനുശേഷം നമുക്ക് ഇതിനെ പൊരിച്ചെടുക്കണം. പൊരിച്ചെടുക്കാനായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ മൈദയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ലൂസാക്കിയിട്ടൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. ഇതിൽ മുക്കിയിട്ട് വേണം നമ്മളത് പൊരിച്ചെടുക്കാനായിട്ട്. അപ്പം മൈദ അധികം കട്ടിയിൽ ആക്കരുത്, കുറച്ച് ലൂസായിട്ട് തന്നെ വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്ത്, നല്ലപോലെ കോട്ട് ചെയ്തെടുക്കരുത്, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ റോൾ ചെയ്തെടുത്തിട്ട് നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറക്ക് എല്ലാവരും ഇതുപോലെ ഒന്ന് സമൂസ ഉണ്ടാക്കിയെടുത്ത് നോക്കുക. എങ്ങനെയുണ്ട് നോക്കുക, ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. സ്പിൻവിൽ സമൂസാസിൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾ കുറേ കണ്ടിട്ടുണ്ടാവും, എന്നാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.